വെൽക്കം ടു സിവിൽ വേൾഡ്. ഇന്ന് നമ്മൾ നോക്കുന്നത് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റിലെ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. ആദ്യമായിട്ട് ഫൗണ്ടേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന കുറച്ച് ടേംസ് ആണ് നോക്കുന്നത്. സാധാരണയായിട്ട് എക്സാമിന് കണ്ടുവരുന്ന കുറച്ച് ടേംസുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തേതാണ് സബ്സ്ട്രക്ചർ എന്ന് പറയുന്നത്. സബ്സ്ട്രക്ചർ എന്താണെന്ന് നമുക്കറിയാം. ഗ്രൗണ്ട് ലെവലിന് ബിലോ ആയിട്ട് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഭാഗങ്ങളെ എല്ലാത്തിനും കൂടി ചേർത്താണ് നമ്മൾ സബ്സ്ട്രക്ചർ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ഗ്രൗണ്ട് ലെവലിന് ബിലോ ആയിട്ട് വരുന്നത് ഫൗണ്ടേഷനാണ് വരുന്നത്. അപ്പോൾ ആ ഗ്രൗണ്ട് ലെവലിന് ബിലോ ആയിട്ട് എന്തൊക്കെ സ്ട്രക്ചേഴ്സാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് അതിനെ എല്ലാത്തിനെയും കൂടി ചേർത്താണ് നമ്മൾ സബ്സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഓക്കെ, ലോവർ പോർഷൻ യൂഷ്വലി ലൊക്കേറ്റഡ് ബിലോ ദി ഗ്രൗണ്ട് ലെവലിന് ബിലോ ആയിട്ട് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ സബ്സ്ട്രക്ചർ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് വരുന്നതാണ് സൂപ്പർ സ്ട്രക്ചർ. സൂപ്പർ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ലെവലിന് എബോ ആയിട്ട് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ ഭാഗങ്ങളെല്ലാത്തിനെയും ചേർത്താണ് നമ്മൾ സൂപ്പർ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഗ്രൗണ്ട് ലെവലിന് എബോ ആയിട്ട് ബിൽഡിങ്ങിൻ്റെ എന്തൊക്കെ ഭാഗങ്ങൾ വരുന്നു അതിനെ എല്ലാത്തിനെയും കൂടി ചേർത്താണ് നമ്മൾ സൂപ്പർ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ടേമാണ് പ്ലിന്ത് എന്ന് പറയുന്നത്. പ്ലിന്ത് എന്താണെന്ന് വെച്ചാൽ ഇത് പോർഷൻ ഓഫ് സൂപ്പർ സ്ട്രക്ചർ ബിറ്റ്വീൻ ഗ്രൗണ്ട് ലെവൽ ആൻഡ് ഫ്ലോർ ലെവൽ. ഗ്രൗണ്ട് ലെവലിനും ഫ്ലോർ ലെവലിനും ഇടയിൽ വരുന്ന ബിൽഡിങ്ങിൻ്റെ പോർഷനാണ് നമ്മൾ പ്ലിന്ത് ഓർ ബേസ്മെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഗ്രൗണ്ട് ലെവൽ മുതൽ നമ്മൾ ചവിട്ടി നിൽക്കുന്ന ബിൽഡിങ്ങിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ ചവിട്ടി നിൽക്കുന്ന ആ ഫ്ലോർ ലെവൽ വരെയുള്ള ആ പോർഷനെയാണ് നമ്മൾ പ്ലിന്ത് ഓർ ബേസ്മെൻറ്റ് എന്ന് പറയുന്നത്. ആ പോർഷൻ പ്ലിന്ത് ഗ്രൗണ്ട് ലെവൽ മുതൽ ഫ്ലോർ ലെവൽ വരെയുള്ള പോർഷനെ നമ്മൾ പ്ലിന്ത് എന്ന് പറയുന്നു. നെക്സ്റ്റ് ടേമാണ് സബ്സോയിൽ എന്ന് പറയുന്നത്. സബ്സോയിൽ എന്താണെന്ന് വെച്ചാൽ ദി സോയിൽ ലൊക്കേറ്റഡ് ഇമ്മീഡിയറ്റ്ലി ബിലോ ദി ബേസ് ഓഫ് ദി ഫൗണ്ടേഷൻ. ഫൗണ്ടേഷന് തൊട്ട് താഴെ വരുന്ന, ഫൗണ്ടേഷനുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റിൽ വരുന്ന ആ സോയിലിനെയാണ് നമ്മൾ സബ്സോയിൽ എന്ന് പറയുന്നത്. ഓക്കെ, ഫൗണ്ടേഷൻ്റെ തൊട്ട് താഴെ ബോട്ടത്തിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സോയിലിനെയാണ് നമ്മൾ സബ്സോയിൽ എന്ന് പറയുന്നത്. ബെയറിംഗ് കപ്പാസിറ്റി. ബെയറിംഗ് കപ്പാസിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ദി കപ്പാസിറ്റി ഓഫ് സബ്സോയിൽ. സബ്സോയിലിൻ്റെ ഒരു കഴിവാണ്. എന്താണ് ആ കഴിവെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു റെസിസ്റ്റ് ദി ലോഡ് ആക്ടിങ് ഓൺ ഇറ്റ് വിത്തൗട്ട് എനി സെറ്റിൽമെൻറ്റ്. യാതൊരു വിധത്തിലുള്ള സെറ്റിൽമെൻറ്റ് കൂടാതെ ലോഡ് ക്യാരി ചെയ്യാൻ പറ്റുന്ന സോയിലിൻ്റെ കപ്പാസിറ്റിനെയാണ് നമ്മൾ ബെയറിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. സെറ്റിൽമെൻറ്റ്, അതായത് ഇപ്പോൾ നമ്മളൊരു ഫൗണ്ടേഷൻ കൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തോട്ട് ലോഡ് കയറാൻ നേരത്ത് അത് ചെറിയൊരു സെറ്റിൽമെൻറ്റ് സംഭവിക്കും. ബോട്ടത്തിൽ ചെറിയൊരു ഡിപ്രഷൻ, ആ ലോഡ് ക്യാരി ചെയ്യുന്നതിലൂടെ ഒരു താഴ്ച സംഭവിക്കാനാണ് സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്നത്. ആ സെറ്റിൽമെൻറ്റ് കൂടാതെ ലോഡ് ക്യാരി ചെയ്യാൻ പറ്റുന്ന സോയിലിൻ്റെ കപ്പാസിറ്റിയാണ് ബെയറിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അൾട്ടിമേറ്റ് ബെയറിംഗ് കപ്പാസിറ്റി എന്താണ് അൾട്ടിമേറ്റ് ബെയറിംഗ് കപ്പാസിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദി മിനിമം ലോഡ് അറ്റ് വിച്ച് ദി സബ്സോയിൽ ജസ്റ്റ് ബെയറിംഗ് ടു ദി ഷിയർ ഫെയിലിയർ. ചെറിയൊരു ഷിയർ ഫെയിലിയറോട് കൂടിയിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന മിനിമം ലോഡിനെയാണ് അൾട്ടിമേറ്റ് ബെയറിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ചെറിയൊരു സെറ്റിൽമെൻറ്റ് സംഭവിക്കും. അപ്പോൾ ആ ചെറിയൊരു സെറ്റിൽമെൻറ്റിൻ്റെ അകത്ത് അതിന് ക്യാരി ചെയ്യാൻ പറ്റുന്ന ആ ലോഡിനെ, മിനിമം ലോഡിനെയാണ് അൾട്ടിമേറ്റ് ബെയറിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ടേമാണ് സേഫ് ബെയറിംഗ് കപ്പാസിറ്റി. ദി മാക്സിമം ലോഡ് അറ്റ് വിച്ച് ദി സോയിൽ ക്യാൻ ക്യാരി സേഫ്ലി വിത്തൗട്ട് എനി ഫെയിലിയർ. യാതൊരു വിധത്തിലുള്ള ഫെയിലിയറും കൂടാതെ ക്യാരി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ലോഡിനെയാണ് നമ്മൾ സേഫ് ബെയറിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, യാതൊരു വിധത്തിലുള്ള സെറ്റിൽമെൻറ്റും സംഭവിക്കാതെ, സെറ്റിൽമെൻറ്റോ ഫെയിലിയറോ കൂടാതെ ക്യാരി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ലോഡ്, ഓക്കെ, അതിനെയാണ് നമ്മൾ സേഫ് ബെയറിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നതിൽ ഫാക്ടർ ഓഫ് സേഫ്റ്റി. ഫാക്ടർ ഓഫ് സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് എ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ അൾട്ടിമേറ്റ് ബെയറിംഗ് കപ്പാസിറ്റി ആൻഡ് സേഫ് ബെയറിംഗ് കപ്പാസിറ്റി. അതൊരു അനുപാതമാണ്. അൾട്ടിമേറ്റ് ബെയറിംഗ് കപ്പാസിറ്റിയും സേഫ് ബെയറിംഗ് കപ്പാസിറ്റിയും തമ്മിലുള്ള ഒരു അനുപാതമാണ് ഫാക്ടർ ഓഫ് സേഫ്റ്റി എന്ന് പറയുന്നത്. ഈ ടേം ഫാക്ടർ ഓഫ് സേഫ്റ്റി, ഈ ടേം മിക്കവാറും എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അൾട്ടിമേറ്റ് ബെയറിംഗ് കപ്പാസിറ്റി ഡിവൈഡഡ് ബൈ സേഫ് ബെയറിംഗ് കപ്പാസിറ്റിയാണ് ഫാക്ടർ ഓഫ് സേഫ്റ്റി എന്ന് പറയുന്നത്. നെക്സ്റ്റ്, പ്ലേറ്റ് ലോഡ് ടെസ്റ്റ്. പ്ലേറ്റ് ലോഡ് ടെസ്റ്റ് എന്തിനാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ടു ഫൈൻഡ് ഔട്ട് ദി അൾട്ടിമേറ്റ് ബെയറിംഗ് കപ്പാസിറ്റി ഓഫ് സോയിൽ. നമ്മൾ ഫൗണ്ടേഷൻ കൺസ്ട്രക്ട് ചെയ്യാൻ പോകുന്ന, കൺസ്ട്രക്ഷൻ നടത്താൻ പോകുന്ന സൈറ്റിൻ്റെ
അൾട്ടിമേറ്റ് ബെയറിംഗ് കപ്പാസിറ്റി, അവിടെയുള്ള സോയിലിൻ്റെ അൾട്ടിമേറ്റ് ബെയറിംഗ് കപ്പാസിറ്റി കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റാണ് പ്ലേറ്റ് ലോഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ടെസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു ട്രെഞ്ച് കൺസ്ട്രക്ട് ചെയ്യും. ട്രെഞ്ച് കൺസ്ട്രക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ബോട്ടത്തിലായിട്ടൊരു സ്റ്റീൽ പ്ലേറ്റ് നമ്മൾ പ്ലേസ് ചെയ്യും. അതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു മേസണറി വാൾ കൺസ്ട്രക്ട് ചെയ്യും. ആ മേസണറി വാളിൻ്റെ ടോപ്പിലായിട്ടൊരു പ്ലാറ്റ്ഫോം കൺസ്ട്രക്ട് ചെയ്യും. അതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് നമ്മൾ മുകളിൽ നിന്ന് അതിൻ്റെ അഡീഷണലായിട്ട് ലോഡ് കൊടുത്തുകൊണ്ട് ആണ് ഈ ടെസ്റ്റ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇതിൻ്റെ അകത്ത് നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ യൂസ് ചെയ്യുന്ന സ്റ്റീൽ പ്ലേറ്റിൻ്റെ മാക്സിമം സൈസാണ് അറിഞ്ഞിരിക്കാനുള്ളത്. 75 സെൻറ്റിമീറ്ററാണ് മാക്സിമം സൈസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ റേഞ്ച് എന്ന് അറിഞ്ഞിരിക്കുക 30 to 75 സെൻറ്റിമീറ്റർ സ്ക്വയറിൽ റേഞ്ചുള്ള സ്റ്റീൽ പ്ലേറ്റുകളാണ് യൂസ് ചെയ്യുന്നത്. മാക്സിമം സൈസ് എന്ന് പറഞ്ഞാൽ 75 സെൻറ്റിമീറ്റർ സ്ക്വയറാണ് മാക്സിമം സൈസ് ഓഫ് സ്റ്റീൽ പ്ലേറ്റ് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ഇത്രയും ടേംസാണ് PSCക്ക് ചോദിച്ച് കണ്ടുവരാറുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ക്ലാസിഫിക്കേഷൻ ഓഫ് ഫൗണ്ടേഷനെ കുറിച്ച് നോക്കാം. ഫൗണ്ടേഷനെ പ്രധാനമായിട്ട് രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്, ഷാലോ ഫൗണ്ടേഷൻ അതുപോലെ തന്നെ ഡീപ്പ് ഫൗണ്ടേഷൻ. അതിൻ്റെ ടേം എന്ന് പറഞ്ഞിരിക്കുക ഷാലോ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെപ്ത് ഓഫ് ഫൗണ്ടേഷൻ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ഇറ്റ്സ് വിഡ്ത്ത്. നമ്മുടെ ഫൗണ്ടേഷൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് ലെസ് ദാൻ ഓർ ഈക്വൽ ടു ഇറ്റ്സ് വിഡ്ത്ത്, വിഡ്ത്തിന് ഈക്വലോ അല്ലെങ്കിൽ അതിൽ കുറവോ ആയിട്ട് വരുന്ന ഫൗണ്ടേഷനുകളെയാണ് നമ്മൾ ഷാലോ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അടുത്തായിട്ട് വരുന്നത് ക്ലാസിഫിക്കേഷൻ ഓഫ് ഷാലോ ഫൗണ്ടേഷൻ. ഷാലോ ഫൗണ്ടേഷനെ ഒരു 2-3 കാറ്റഗറി ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമത്തതാണ് സ്പ്രെഡ് ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. കോമൺലി യൂസ്ഡ് ടൈപ്പ് ഓഫ് ഫൗണ്ടേഷൻ ആണ് സ്പ്രെഡ് ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. സ്പ്രെഡ് ഫൂട്ടിങ്ങിന് തന്നെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. പാഡ് ഫൂട്ടിംഗ് എന്നും സ്ട്രിപ്പ് ഫൂട്ടിംഗ് എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. എന്താണ് സ്ട്രിപ്പ് ഫൂട്ടിംഗ് എന്താണെന്ന് വെച്ചാൽ സ്പ്രെഡ് ഫൂട്ടിംഗ് ഈസ് യൂസ്ഡ് ഫോർ വാൾ. സ്പ്രെഡ് ഫൂട്ടിംഗ് വാളിനാണോ നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ സ്ട്രിപ്പ് ഫൂട്ടിംഗ് എന്നും, അതുപോലെ തന്നെ പാഡ് ഫൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്രെഡ് ഫൂട്ടിംഗ് യൂസ്ഡ് ഫോർ കോളം. കോളത്തിനാണ് നമ്മൾ സ്പ്രെഡ് ഫൂട്ടിംഗ് നമ്മൾ കോളത്തിനാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ പാഡ് ഫൂട്ടിംഗ് എന്നും ആണ് പറയുന്നത്. ഓക്കെ, സ്പ്രെഡ് ഫൂട്ടിംഗ് വാളിനാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ സ്ട്രിപ്പ് ഫൂട്ടിംഗ് എന്നും, സ്പ്രെഡ് ഫൂട്ടിംഗ് കോളത്തിനാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ പാഡ് ഫൂട്ടിംഗ് എന്നും പറയും. ഓക്കെ, ഇത് എക്സാമിന് ചോദിച്ചിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ. സ്ട്രിപ്പ് ഫൂട്ടിങ്ങും പാഡ് ഫൂട്ടിങ്ങും എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് വരുന്നതാണ് കമ്പൈൻഡ് ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. കമ്പൈൻഡ് ഫൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഡിഫറെൻറ്റ് കോളംസ് ആർ സൈമിൾട്ടേനിയസ്ലി സപ്പോർട്ടഡ്. ഒറ്റ ഫൂട്ടിങ്ങിൻ്റെ അകത്ത് 2 കോളംസ് കൊടുക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ കമ്പൈൻഡ് ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. അതിൻ്റെ അങ്ങനെ കൊടുക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ 2 കോളംസ് വളരെ അടുത്തായിട്ട് വരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒറ്റ ഫൂട്ടിങ്ങിൻ്റെ അകത്ത് 2 കോളംസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോഴങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ കമ്പൈൻഡ് ഫൂട്ടിംഗ് എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് സ്ട്രാപ്പ് ഫൂട്ടിംഗ്. സ്ട്രാപ്പ് ഫൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ 2 ഡിഫറെൻറ്റ് കോളംസ് ആർ സപ്പോർട്ടഡ് ബൈ എ ബീം ഓർ സ്ട്രാപ്പ്. ഒരു ബീം ഉപയോഗിച്ചുകൊണ്ട് 2 കോളത്തിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നമ്മൾ സ്ട്രാപ്പ് ഫൂട്ടിംഗ് അല്ലെങ്കിൽ കാൻഡിലിവർ ഫൗണ്ടേഷൻ എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ 2 കോളത്തിനെ നമ്മളൊരു ബീമോ അല്ലെങ്കിൽ ഒരു സ്ട്രാപ്പോ ഉപയോഗിച്ചുകൊണ്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നമ്മൾ സ്ട്രാപ്പ് ഫൂട്ടിംഗ് എന്ന് പറയും. ഇതിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ 2 കോളങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ കൂടുതലൊക്കെ ആയിട്ട് വരുമ്പോഴാണ് നമ്മൾ സാധാരണയായിട്ട് സ്ട്രാപ്പ് ഫൂട്ടിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് മാറ്റ് ഓർ റാഫ്റ്റ് ഫൗണ്ടേഷൻ. മാറ്റ് ഓർ റാഫ്റ്റ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഫ്റ്റ് ഫൗണ്ടേഷൻ കവർ ഹോൾ ഏരിയ ആൻഡ് സപ്പോർട്ടഡ് ആൾ ദി വാൾസ് ആൻഡ് കോളംസ് എന്ന് പറഞ്ഞാൽ അവിടെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന എല്ലാ വാൾസിനും കോളത്തിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ഫൂട്ടിങ് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെയാണ് നമ്മൾ മാറ്റ് ഓർ റാഫ്റ്റ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഒരു പാഡ് പോലെ നമ്മൾ എത്ര ഏരിയയിലാണോ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ആ സ്ട്രക്ചർ ലൊക്കേറ്റ് ചെയ്യാൻ പോകുന്നത് അത്രയും ഏരിയയിൽ പാഡ് പോലെ നമ്മൾ റീഇൻഫോഴ്സ്മെൻറ്റ് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം അവിടെ വരുന്ന എല്ലാ കോളത്തിനെയും വാളിനെയും ആ ഫൂട്ടിങ് ഉപയോഗിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിനെയാണ് മാറ്റ് ഓർ റാഫ്റ്റ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വരുന്ന ക്ലാസിഫിക്കേഷൻ ഓഫ് ഡീപ്പ് ഫൗണ്ടേഷൻ്റെ ക്ലാസിഫിക്കേഷൻ അതുപോലെ തന്നെ പൈൽ ഫൗണ്ടേഷനൊക്കെ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് നോക്കാം.
ഓക്കെ, താങ്ക് യു.